ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ. നമസ്കാരം, ട്വന്റി ഡിവി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വനം വകുപ്പ് പിടിച്ച കാട്ടുപന്നി കേസിലെ രണ്ട് പ്രതികളിൽ ഒരാൾക്ക് COVID-19 സ്ഥിരീകരിച്ചു. ഇതോടെ വനപാലകർ കൂട്ടത്തോടെ ക്വാറന്റൈനിലേക്ക് പോകുന്നത് ഏറെ ആശങ്കയിലാക്കിയിരിക്കുകയാണ് വനം വകുപ്പിനെ. നിലമ്പൂർ റേഞ്ച് ഓഫീസറും കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ചറും ക്വാറന്റൈനിൽ പോയിന്റ് വരും. ചുങ്കത്തറ സ്വദേശിയായ 39-കാരനാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ റേഞ്ച് ഓഫീസിൽ ഉൾപ്പെടെ 5 വനം സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ ഭൂരിഭാഗവും പ്രതിയുമായി പ്രൈമറി സമ്പർക്കമുള്ളതിനാൽ ക്വാറന്റൈനിൽ പോകേണ്ടി വരും. ഇതിൽ നിലമ്പൂർ റേഞ്ച് ഓഫീസർ രവീന്ദ്രനാഥും ഉൾപ്പെടും. ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ ക്വാറന്റൈനിൽ പോകേണ്ടി വരുന്നത് വനം വകുപ്പിന്റെ പനയങ്കോട്, വള്ളുവശ്ശേരി, കാഞ്ഞിരപ്പുഴ, നിലമ്പൂർ, RRT, നിലമ്പൂർ റേഞ്ച് ഈ ഓഫീസുകളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലാകും. ഓഫീസുകൾ പൂട്ടേണ്ടി വരുമെന്ന പ്രതികളെ പിടികൂടിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ ചിലർ പറയുന്നു. മറ്റു വകുപ്പുകൾ ഡ്യൂട്ടി ക്രമീകരണം നടത്തിയതും വനം വകുപ്പിൽ മാത്രം ഇത് നടപ്പായിട്ടില്ല. വനപാലകരിൽ ആർക്കെങ്കിലും കോവിഡ് വന്നാൽ ഓഫീസുകൾ പൂട്ടിയിടേണ്ട അവസ്ഥയിലേക്ക് എത്തുമെന്ന് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കരിദിനവും ആചരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നെടുങ്കായം സന്ദർശിച്ച മുഖ്യ വനപാലകൻ PK കേശവനെ കണ്ട ഭാരവാഹികൾ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഉടൻ തന്നെ മുഖ്യ വനപാലകൻ നിലമ്പൂർ നോർത്ത് സൗത്ത് DFO മാർക്ക് ഡ്യൂട്ടി ക്രമീകരണം നടത്താൻ നിർദ്ദേശവും നൽകി. എങ്കിലും നടപടി മാത്രം ഉണ്ടായില്ല. പ്രതിയെ പിടികൂടാൻ സഹായിച്ച വനം വകുപ്പിന്റെ RRT വിഭാഗത്തിലെ ജീവനക്കാരും ക്വാറന്റൈനിൽ പോകേണ്ടി വരും. ഇവരുടെ നേതൃത്വത്തിൽ കേസിന് ശേഷം പാമ്പ് പിടുത്ത പരിശീലനം നടത്തിയിരുന്നു. ഇതിൽ പങ്കെടുത്ത വനപാലകരും ആശങ്കയിലാണ്. സംഘടനാ നേതാക്കളായ RK രമേശൻ, PN സജീവൻ എന്നിവർക്ക് ഇന്ന് നിലമ്പൂർ നോർത്ത് സൗത്ത് DFO മാരെ കണ്ട ഡ്യൂട്ടി ക്രമീകരണം വൈകുന്നതിലെ പ്രതിഷേധം അറിയിക്കും. ന്യൂസ് ബ്യൂറോ മലപ്പുറം, താഴെപ്പാലം, തിരൂർ.